அனைவருமே இந்த குணமாக்க அன்பு நிகழ்ச்சிக்கு நான் வரவேற்கிறேன். இந்த குணமாக்க அன்பு நிகழ்ச்சியில உங்களை சந்திக்கிறதுல எனக்கு ரொம்ப சந்தோஷம். என்னடா இந்த குணமாக்க அன்பு நிகழ்ச்சியில சாதுவையா வராம நான் வந்து நிற்கிறேனே அப்படின்னு நீங்க எல்லாம் யோசிக்கலாம். சாதுவையாவோட விருப்பத்திற்கிணங்க இந்த குணமாக்க அன்பு நிகழ்ச்சி கேரளாவுக்காக சமர்ப்பிக்கப்பட்டிருக்கு. கேரளா அப்படின்னாலே நம்ம எல்லாருக்குமே அருமையான அழகான ஒரு மாநிலம் அதுதாங்க ஞாபகத்துக்கு வரும். இயற்கை வளம் நிறைந்த ஒரு இடத்துக்கு போய் நம்ம சாவகாசமாக ரெஸ்ட் எடுக்கணும் அப்படின்னு தோணுச்சுன்னா நம்ம எல்லாருமே கேரளாவை தாங்க சஜஸ்ட் பண்ணுவோம் இல்லையா? இப்படி அவங்க இயற்கையை பேணி காத்துக்கிட்டு வராங்க. இந்த மாநிலம் 1956 நவம்பர் மாதம் 1 அன்று தான் மலையாளம் பேசுபவர்களுக்கான மாநிலமாக அறிவிக்கப்பட்டது. இங்கு கிட்டத்தட்ட 3.5 கோடி ஜனங்கள் வாழ்ந்துகிட்டு வர்றாங்க. இப்படி இயற்கையை பேணி காத்து வாழ்ந்து வருகிற இந்த மாநிலத்தில் இந்த 2018 ஜூலை மாதம் தொடர்ந்து பெய்த கனமழையினால ஆகஸ்ட் மாதத்தில் ஒரு பெரும் பேரழிவை சந்திச்சு அந்த மாநிலமே உருக்குலைஞ்சு போச்சு. இப்படி பேரழிவை சந்திச்ச இந்த கேரள மாநிலத்தில் ஏற்பட்ட தாக்கத்தை நம்ம இப்போ பார்க்க போகிறோம். வாங்க பார்க்கலாம். பகுதியிலுள்ள கேரள மாநிலத்தில் 2018 ஜூலை மாதம் முதல் தொடர்ந்து பெய்த கனமழையால் மாநிலமே வெள்ளத்தில் மூழ்கியது. ஆகஸ்ட் 28 14 மாவட்டங்களிலுள்ள 5,645 மேற்பட்ட நிவாரண முகாம்களில் 12,47,500 மேற்பட்டோர் தஞ்சமடைந்தனர். மீனவர்கள் தங்கள் படகுகளை கொண்டும் இராணுவம் தங்கள் ஹெலிகாப்டர் மூலமாகவும் வெள்ளத்தில் சிக்கிய ஜனங்களை மீட்டனர். 33,000 பேர் மீட்கப்பட்டுள்ளனர் மற்றும் 10,00,000 பேர் இடம்பெயர்ந்துள்ளனர். தொடர்ந்து பெய்த கனமழையால் அணைகள் நிரம்பி உடையத்தக்க சூழ்நிலை ஏற்படக்கூடிய கட்டத்தில் மாநிலத்தின் 42 அணைகளில் 35 அணைகள் வரலாற்றில் முதல் முறையாக திறக்கப்பட்டன. மலைப்பாங்கான பகுதிகளான இடுக்கி, வயநாடு, மூணார் மற்றும் மலப்புரம் மாவட்டங்களில் பல நிலச்சரிவுகள் ஏற்பட்டு வீடுகளையும் உயிர்களையும் புதைத்தது. சுற்றுலா பகுதியான வயநாடு முற்றிலும் சேதமடைந்து பெரும் சேதங்களை சந்தித்தது. 1,000,000+ விவசாய நிலங்கள் வெள்ளத்தினால் சிதைக்கப்பட்டு பயிரிட்ட அனைத்தும் வீணாகியது. 8,000 கால்நடைகள், 3,300 ஆடுகள் இவ்வெள்ளத்தில் மூழ்கி உயிரிழந்தன. மாநிலத்தின் 80%-க்கும் அதிகமான பகுதிகளில் மின்சாரம் துண்டிக்கப்பட்டது. வெள்ளம் பெருக்கெடுத்து ஓடி 100,000+ கிராமங்களை அழித்து போட்டது. 10,000 கிலோமீட்டர் சாலைகளும் 1,000,000+ வீடுகளும் முற்றிலும் சேதமடைந்தன. மாநிலத்தின் 14 மாவட்டங்களிலும் உயர் எச்சரிக்கை விடப்பட்டது. ரயில் சேவைகள் மற்றும் விமான போக்குவரத்து ரத்து செய்யப்பட்டது. அணைகளின் அருகிலுள்ள கிராமங்களில் முதல் மாடி வரை திடீரென வெள்ளம் நிரம்பியதால் உடைமைகள் அனைத்தையும் இழந்து கதறவும் வழியின்றி பாரமான இருதயத்தோடு தவிக்கின்றனர் நம் கேரள சொந்தங்கள். கேரள அரசாங்கத்தின் கூற்றுப்படி கேரளாவின் மொத்த மக்கள் தொகையில் 1/6 பகுதியினர் வெள்ளம் மற்றும் நிலச்சரிவுகளால் நேரடியாக பாதிக்கப்பட்டுள்ளனர். மேலும் இது 3 நிலை பேரழிவும்
அல்லது கடுமையான இயல்புடைய ஆபத்து என்று மத்திய அரசு அறிவித்துள்ளது. கேரள மக்களின் முக்கிய பண்டிகையான ஓணம் கொண்டாட்டத்தை கேரள அரசு ரத்து செய்து அதற்கு ஒதுக்கீடு செய்யப்பட்ட நிதியை நிவாரண முயற்சிகளுக்கு மறு ஒதுக்கீடு செய்தது. வெள்ளம் வடிந்த பின்னும் இடுப்பு வரை சேற்றினால் வீடுகள் நிரம்பியிருந்தது. வெள்ளம் புரட்டி போட்ட அனைத்து பகுதிகளிலும் பூச்சிகளும் பாம்புகளும் வீடுகள் எங்கும் நுழைந்திருந்தன. பல வெள்ள பாதிப்புகள் மற்றும் அதன்பின் பூச்சிகள் பாம்புகள் மற்றும் சேற்றின் தாக்கத்தால் உடல்நிலை பாதிக்கப்பட்டு மருத்துவமனையில் அனுமதிக்கப்பட்டுள்ளனர். தண்ணீர் வெள்ளமாய் புரண்டோடினாலும் குடிநீர் ஒரு சொட்டும் கிடைக்காமல் தவித்தனர் பலர். புத்தகங்களை இழந்து சிறுக சேர்த்து வாங்கிய அனைத்து மின் பொருட்களும் வீணாகி கார் இருசக்கர வாகனங்கள் முற்றிலும் நாசமாகி மாற்று உடை கூட இன்றி தங்கள் வாழ்வாதாரம் அனைத்தையும் இழந்து இனி எங்கள் வாழ்க்கையை நாங்கள் மீண்டும் முதலிலிருந்து தொடங்க வேண்டும் என்று கலங்கின கண்களோடு கனத்த இதயத்தோடு குமுறும் வார்த்தைகள் கேட்கும் இதயங்கள் நிச்சயம் உடையும். கேரளாவில் ஏற்பட்ட இந்த பெருவெள்ளம் கிட்டத்தட்ட 500 உயிர்களை சூறையாடியுள்ளது. ஆகஸ்ட் 28 வரை வெள்ளத்தால் கேரள மாநிலத்தில் ஏற்பட்ட சேதத்தின் மதிப்பு ₹20,000 கோடியாகும். இந்த கேரள பேரழிவு குறித்து ஏற்கனவே தம்முடைய தீர்க்கதரிசிகளுக்கு தேவனாகிய கர்த்தர் வெளிப்படுத்தி இருக்கிறார். ஆமோஸ் 3:7 சொல்லப்படுகிறபடி கர்த்தராகிய ஆண்டவர் தீர்க்கதரிசிகளாகிய தம்முடைய ஊழியக்காரருக்கு தமது ரகசியத்தை வெளிப்படுத்தாமல் ஒரு காரியத்தையும் செய்யாருங்க. இப்படி இந்த வசனத்தின் பிரகாரமாக நம்முடைய தீர்க்கதரிசியாகிய சாது சுந்தர் செல்வராஜ் அவர்கள் மூலமாக கேரளாவுக்கு ஏற்பட்ட இந்த பேரழிவு குறித்து ஏற்கனவே 2016 வெளிப்படுத்தி இருக்கிறார். அந்த தீர்க்க தரிசனத்தை இப்போ நம்ம கேட்கலாம். ஜனவரி 31, 2016 அன்று தீர்க்கதரிசி சாது சுந்தர் செல்வராஜ் அவர்கள் மூலமாய் தேவன் வெளிப்படுத்திய தீர்க்க தரிசன வார்த்தைகள். The hand of God will turn nature against you, O India. இந்தியாவே, தேவனுடைய கரம் இயற்கையை உனக்கு விரோதமாய் திருப்பிவிடும். Great lightnings and tormenting thunders and showers will come upon you in a great manner. மிக பெரிதான அளவில் பெரும் மின்னல்களும் வாட்டி வதைக்கும் இடி முழக்கங்களும் உன்னை வந்து தாக்கும். It will wash away villages. கிராமம் கிராமமாய் துடைத்தெறிந்து விடுவார். It will flooding into the cities. பட்டணங்களுக்குள் பெருவெள்ள சீற்றத்தை வாரி கொண்டு போகும். It will darken the nation. அது தேசத்தை இருளடைய செய்யும். கேட்ட இந்த தீர்க்க தரிசன வார்த்தை எவ்வளவு துல்லியமா இருக்கு பாத்தீங்களா? அது மட்டும் இல்லங்க, 2018 கேரளாவில் இருக்கிற கொச்சின் என்ற இடத்துல இருக்கிற ஒரு தீர்க்க தரிசிக்கும் தேவன் வெளிப்படுத்தி இருக்கிறார். அவர் ஃபெய்த் சிட்டி சர்ச்சில் இருக்கிற பாஸ்டர் PR Baby. இவர் மூலமா தேவன் கேரளாவுக்கு வரப்போற பேரழிவு குறிச்சு துல்லியமாக 2018 தொடங்குவதற்கு சற்று 1 மணி நேரத்திற்கு முன்பாகவே தேவன் வெளிப்படுத்தி இருக்கிறார். அந்த தீர்க்க தரிசன வார்த்தையை இப்ப நம்ம கேட்கலாம். വ്യത്യാസം ഇതുവരെ കണ്ടിട്ടില്ലെന്ന് പറയത്തക്കവണ്ണം പ്രകൃതിയുടെ കോപത്തിന് ഇടയാകുന്ന ഒരു സന്ദർഭങ്ങൾ ഉണ്ടെന്ന് ദൈവാത്മാവ് വ്യക്തമായി അറിയിക്കുന്നു. 2018 പ്രാർത്ഥിച്ച് വിശ്വാസത്താലല്ലാതെ ഒരു ജഡവും രക്ഷപ്പെടത്തില്ലെന്ന് പറഞ്ഞതുപോലെയുള്ള വലിയൊരു അനർത്ഥം വരുന്നുണ്ട്. പ്രാർത്ഥിച്ചോണം. ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പറയുന്നു, 2018 അൺയൂഷ്വൽ പ്രോബ്ലംസ്, മനസ്സിലാക്കാൻ കഴിയാത്ത അൺയൂഷ്വൽ ആയിട്ടുള്ള പ്രോബ്ലംസ് പ്രകൃതിയിൽ നിന്ന് നേരിടേണ്ടി വരും. ദൈവത്തിൻ്റെ സ്തോത്രം, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. മാത്രമല്ല, കലാമിറ്റീസ് ഡ്യൂ ടു ഹെവി റെയിൻഫോൾ, ഐ മീൻ നിലയ്ക്കാത്ത മഴ, ശക്തിയേറിയ മഴ, ഇതുവരെ കണ്ടിട്ടില്ലാത്തവണ്ണമുള്ള മഴ, നോഹയുടെ കാലത്തെ പെയ്ത്തുപോലുള്ള മഴ. இந்த
தீர்க்க தரிசன வார்த்தையின்படியே கேரளாவில் மிகப்பெரிய பேரழிவு ஏற்பட்டதுங்க. இந்த பேரழிவை கேள்விப்பட்ட ஒவ்வொருடைய இருதயமும் நிச்சயமாக கலங்கியிருக்கும். இப்போ நாம கேரளாவுக்கு சென்று அங்கே இருக்கிற ஜனங்களை சந்திச்சு அங்கே பாதிக்கப்பட்ட இடங்களை நம்ம பார்க்க போகிறோம். வாங்க போகலாம். கேரளாவில் இருக்கிற கொச்சின் என்ற பகுதியில் கருமாலூர் அதுக்கப்புறமா கொஞ்சம் நிற்கிற என்ற இடத்துல இருக்கிற ஜனங்கள் எந்த அளவுக்கு பாதிக்கப்பட்டிருக்காங்க, அவங்களுடைய இருதயத்தில் இருக்கிற தவிப்புகள், வேதனைகள், இழப்புகள் இதை எல்லாத்தையும் கேட்டு தெரிஞ்சுக்க போகிறோம். வாங்க அவங்கள சந்திக்கலாம். இண்டிபெண்டன்ஸ் டே ஆகஸ்ட் 15th നമ്മുടെ ഡാം തുറന്നു വിടുകയും പിന്നെ അതോടൊപ്പം തന്നെ മഴയുടെ വെള്ളമുണ്ട്. ഇപ്പോൾ സാധാരണ ഗതിയിൽ ഡാം തുറന്നു വിട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അന്ന് വേലിയേറ്റ് തുറന്നു. ഇപ്പോൾ വേലി ഇറക്കുകയാണെങ്കിൽ കടലിലേക്ക് ഈ വെള്ളം പോയി ചേരും. പക്ഷേ വേലിയേറ്റം കാരണം കടലിലേക്ക് ഈ വെള്ളം പോയില്ല. അതോടൊപ്പം തന്നെ മഴവെള്ളവും ഇതൊക്കെ കൂടി വന്നപ്പോൾ നമ്മുടെ പുഴ പോണ ഏരിയയിൽ പുറത്തേക്ക് വെള്ളം വരാൻ തുടങ്ങി. ഞങ്ങൾ രാത്രി തന്നെ പൊങ്ങി തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും പിന്നെ ഞങ്ങൾ കാറ് മാറ്റി, പക്ഷെ ബൈക്ക് മാറ്റണതിന് മുമ്പ് തന്നെ വെള്ളം പൊങ്ങി. പിന്നെ രാവിലെ ആയപ്പോഴേക്കും എല്ലാവരും ഭയങ്കര റോട്ടിലൊക്കെ ബഹളവും ഓട്ടവും. പിന്നെ ഞങ്ങൾക്ക് മാക്സിമം മാറ്റാൻ പറ്റണത് മാറ്റിയെങ്കിലും ഞങ്ങൾക്ക് പിള്ളേരെയും കൂടി രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് അവിടെ വെള്ളം പൊങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ എന്നിട്ട് തന്നെ ഇത്രയും ഉണ്ടായി വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് ബൈക്കൊന്നും ബൈക്കൊക്കെ രണ്ടും വെള്ളം കയറി പോയി. പിന്നെ കുറച്ച് സാധനങ്ങൾ ഞങ്ങൾക്ക് മാറ്റാൻ പറ്റുള്ളൂ. അപ്പൊ ബാക്കി എല്ലാ സാധനങ്ങളും കിടക്ക അങ്ങനത്തെ സാധനങ്ങളൊക്കെ പോയി. എല്ലാവരും ഓടി എന്ത് ചെയ്യുമെന്ന് തിരിയാതെ എന്താ കാലി ആട് മാട് എല്ലാം ഒഴിച്ചു. ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ചുറ്റും വെള്ളമായി, ഭക്ഷണങ്ങളൊന്നും കിട്ടത്തില്ല, കറണ്ടില്ല, വെള്ളമില്ല എന്നായപ്പോൾ ഞങ്ങളെല്ലാവരും ഞങ്ങൾ അഭയം തേടി ഓരോരോ സ്ഥലങ്ങളിലേക്കും പോയി. ഞാനാണ് ഇവരെല്ലാവരും വീട്ടിലേക്ക് ക്യാമ്പിലേക്ക് കൊണ്ടുപോയത്. ഇവരെയാണ് രക്ഷിച്ചത്. പിന്നെ പിന്നെ രാവിലെ നമ്മൾക്കും ഇതേമാതിരി ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എല്ലാം വെള്ളത്തിൻ്റെ അടിയിലായി. ഇതിലൊക്കെ ചെയ്യാന്ന് ചോദിച്ചാൽ വന്നത് പക്ഷേ നിങ്ങൾ വരാനും പറ്റിയില്ല. പിന്നെ വെള്ളം ഇറങ്ങി വന്നപ്പോൾ എല്ലാം നശിച്ചുപോയി. ഈ മുറ്റത്തേക്ക് വെള്ളം വന്നേ പിന്നെയാണ് പോയത്. എല്ലാം കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി. വെളുപ്പിന വന്നത് 5 മണിക്ക്. പേടിച്ചോടിപ്പോയി. ഇത് പാത്തപ്പോ ഉങ്ങൾക്ക് എന്നെ തുണിച്ചോട് എല്ലാം വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും നശിച്ചുപോയി. ഫ്രിഡ്ജ്, TV എല്ലാം പോയി. വീടിന്റെ സെൻസൈഡ് പൊക്കത്തിലാണ് വെള്ളം വന്നത്. അപ്പൊ ഇവിടെ മൊത്തം ചെളിയാണ്. ഈ വീടിന്റെ 2 ദിവസം മുന്നേ വന്നിരുന്ന ഈ വീടിന്റെ മൊത്തം ഭാഗത്തുള്ള ചെളി കാണാൻ വരും. പിന്നെ അതിപ്പൊ വണ്ടിയൊക്കെ ഇതേപോലെ അഴിച്ചു വേണത് റിപ്പയർ ചെയ്തോണ്ടിരിക്കുന്നതാണ്. ഇവിടെ വരെ ഉള്ളിൽ വന്ന്, പുറത്ത് ഇതുവരെ വന്ന്, ഉള്ളിലും ഏകദേശം അത്രയും തന്നെ വന്ന്. പിന്നെ നമ്മുടെ അലമാരിലിരിക്കുന്ന ഡ്രസ്സെല്ലാം കംപ്ലീറ്റ് പോയി. പിള്ളേരുടെ യൂണിഫോം വരെയും നനഞ്ഞു പോയി. 2 തട്ട് വരെയും ശരിക്കും ചെളി. നമുക്ക് കഴുകിയിട്ടും കൂടി ശരിയാവുള്ള അത്രയ്ക്ക് ചെളിയാണ്. പാത്രങ്ങളെല്ലാം ഇതായി. എല്ലാം മിക്കതും പോയി. പിള്ളേർക്ക് അസുഖങ്ങളും മൊത്തത്തിൽ സാധനങ്ങളെല്ലാം നശിച്ചുപോയി. ഇവിടെ 2 ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡിലുള്ള മതിലെല്ലാം പൊളിഞ്ഞു പോയി. സാധനങ്ങൾ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, കംപ്ലീറ്റ് ബെഡ്, സാധനങ്ങളെല്ലാം വെള്ളത്തിനടിയിലായിട്ട് ഇപ്പം തണ്ണി എതിർപ്പാത്തതിലെ നിയമ കണ്ടിപ്പോൾ വന്നിരുക്കു. അതിനാൽ ഞങ്ങൾക്ക് എന്നെ ചെയ്യണം ഏത് ചെയ്യണമെന്നും പുറിയല്ല. ഇരുന്നാലും ഒരാളൊക്കെ ഞങ്ങൾക്ക് എടുത്ത് മേലെ വെക്കണം. തന്നെ അതുക്കള വീട് അത് അത് എന്താ വസതിയൊന്നും ഇല്ല. അപ്പോൾ പൂരാ സാമാനം ലോസ് ആയിപ്പോച്ചു. നമ്മളുടെ TV, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അപ്പടി എല്ലാം, മിക്സി,
സബ്കോട്ട് വീട്ടിലേക്ക് തേവപ്പെട്ട എല്ലാ പൊരുളും നാസ്തിയാ പോച്ച്. ഇപ്പോൾ ബാങ്ക്രപ്റ്റി സീറോ പോയിന്റ് നിൽക്കുന്നതാണ്. ഇത് എൻ്റെ ഉമ്മയുടെ ഫ്രണ്ടിൻ്റെ വീടാണ്. അപ്പോൾ ഞങ്ങളുടെ വീട് മുങ്ങി വളരെ ദൂരമാണ്. അപ്പോൾ ആദ്യം വിചാരിച്ച അധികം ഒന്നും കയറില്ല, പക്ഷേ ഇവിടത്തേക്കാളൊക്കെ കൂടുതലായിട്ട് ഞങ്ങളുടെ വീട് മുങ്ങി. എന്നിട്ടിപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസമായി ഇവിടെ സ്റ്റേ ആണ്. വീട്ടിൽ ക്ലീനിങ് ഒന്നും ആയിട്ടില്ല. ഫർണിച്ചറും എല്ലാ സാധനങ്ങളും വെള്ളത്തിൽ മുങ്ങിപ്പോയി. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി കൊച്ചൊക്കെ ഉള്ളതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിയാതെ അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കറണ്ടില്ല, വെള്ളമില്ല, ഒന്നുമില്ല. എല്ലാം പോയി, ഫ്രിഡ്ജ്, ടി വി, എല്ലാ സാധനങ്ങളും പോയി, ഫർണിച്ചറൊക്കെ പോയി. ഇനി വീട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഞങ്ങൾ രണ്ടാമത് അതിൽ നിന്ന് കരകയറി വരണം. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ രേഖകളൊക്കെ പോയി. ഇപ്പം നമ്മളൊക്കെ അറിയാൻ പാടില്ല ഇന്നതിപ്പോൾ ഇങ്ങനെ വരുമെന്നുള്ള. അപ്പം വെള്ളം ഇങ്ങനെ അടിച്ചേറിയപ്പോൾ ഞങ്ങളൊക്കെ രക്ഷപ്പെടുന്നു ഓരോ ക്യാമ്പിലോട്ട് അവിടെയൊക്കെ പോയി. ഇവിടെ നമ്മൾ നോക്കിയപ്പോൾ ഒന്നുമില്ല, ആകെ അഴുക്ക് മാത്രമേ ഉള്ളൂ. എല്ലാ സാധനങ്ങളൊക്കെ ബർത്തുമ്പോൾ ഇരുന്നതെല്ലാം നശിച്ച് വെള്ളത്തിൽ വീണ്. അതേപോലത്തെ അഴുക്കും എല്ലാം കൂടി. പിന്നെ ഈ കാണുന്ന ഇത്രയും വെള്ളം, സ്വിച്ച് ബോർഡ് അതൊക്കെ മുങ്ങിപ്പോയി. പിന്നെ ഒരു ഷെഡ് അതിനകത്തുണ്ട്, അതെനിക്ക് പരിപ്പിൻ്റെ പണി ഉണ്ടായിരുന്നു, കശുവണ്ടി പരിപ്പ്. അപ്പോൾ അത് ബോറംബ ചെയ്യാനായിട്ട് ബോറംബ, ആ ബോറംബ എല്ലാം നഷ്ടപ്പെട്ടു. എൻ്റെ വീട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പാവോട് അവരൊന്ന് വെക്കലെല്ലാവരും നാടുക്കായ തുടങ്ങണം. അപ്പോൾ എനിക്കും അന്ന മാതിരി നിന്ന് വെച്ചാൽ സാധനങ്ങൾ ചേഞ്ച് പണ മുടിയാതെ വീട്ടിലേക്ക് പോകാൻ മുടിയാതെ എല്ലാമേ ലോസ് പണ്ണ. ഒരു 15-16 lakhs അപ്പടിയാ പോച്ച്. ടി വി, ഫ്രിഡ്ജ്, സെറ്റ് എല്ലാമേ പോച്ചു. ലോക്കർ എല്ലാം പോച്ച്. ആധാരം, വീട്ടിലേക്ക് ആധാരം എല്ലാമേ നഷ്ടപ്പെട്ടു. പട്ട ഇതിൻ്റെ മൂളി കയറി അവിടെ നിന്ന് അവിടെയും കയറി എല്ലാവരും. എന്നിട്ട് ലാസ്റ്റ് എല്ലാവരും ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ പറ്റാതെ വന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും വെള്ളത്തിൽ കൂടി നീന്തി നടന്ന് തട്ടാമ്പടി സ്കൂളിൽ കയറി. അവിടെ അവിടെ ക്യാമ്പിൽ ഞങ്ങളുടെ ഒരു ജീവിതമാർഗം ഉയർന്ന ചെറിയൊരു സ്ഥാപനം അത് മൊത്തം നശിച്ചു പോയി. ഇനി ഒന്നും അതിൽ ബാക്കിയില്ല. ഇനി ആദ്യം മുതൽ എല്ലാവരും നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് വേണം. ഭർത്താവിന് ഹാർട്ട് പേഷ്യൻ്റാണ്. ആകെയുള്ളൊരു രണ്ട് കുട്ടികളുണ്ട്. ഇപ്പോള് പ്ലസ് ടുവിന് പഠിക്കുന്നു, ഇളയാള് LKG പഠിക്കുന്നു. ഇനിയിപ്പോൾ ആദ്യം മുതലെല്ലാം നമ്മൾ ചെയ്തു തന്നെ. ഇപ്പം പ്രതീക്ഷിച്ചില്ല മൊത്തം കയറി ഞങ്ങൾ ഇതായിപ്പോയി. ഇത് വന്ന് നമ്മളുടെ വീട്ടിലെല്ലാം അലമാരി പോയി, ഡ്രസ്സുകൾ പോയി, എല്ലാമേ പോയി. അച്ഛൻ ഇത് വന്ന് ഇവിടെ ആറർക്ക് ആറിൽ നിന്ന് ഡയറക്റ്റേ വെള്ളം തണ്ണി ഇങ്ങോട്ട് വന്ന് റമ്പുമാണ്. 160 kilometers വെള്ളം തണ്ണി ഇങ്ങോട്ട് വന്നവർക്ക് എല്ലാ വീടുകളിൽ നിന്ന് എല്ലാവരെയും പോയാച്ച്. ഡ്രസ്സില്ലേ, ഒരു ഉടുതുണിക്ക് മറുതുണിയില്ലേ, ഭക്ഷണമില്ലേ. ഇവിടെ വന്നവർക്ക് ഒരു ക്യാമ്പുണ്ടായിരുന്നു. ക്യാമ്പിൽ 300 പേർക്ക് ക്യാമ്പിൽ ഭക്ഷണമില്ലേ. എല്ലാവരും വന്ന് നേവി വന്ന് എന്നിരുന്നാലും ഇവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ മുടിയാതെ 300 ആൾക്കാർ. ഇന്ന മാതിരി യുവജനങ്ങൾ വന്ന് റിസ്ക് എടുത്ത് വഞ്ചി കൊണ്ടുവന്ന് ചെറിയ വള്ളങ്ങൾ കൊണ്ടുവന്ന് ரொம்ப கஷ்டப்பட்டு ரெண்டு திவசத்தில் இவட பட்சணம் இல்லாது கஷ்டப்பட்டு இருந்த 300 பேரை வந்து வந்து டவுன்லேக்கு ஷிஃப்ட் பண்ணி. தண்ணி ஜாஸ்தி இருந்தது, எல்லாருமே ரொம்ப பயத்தில் இருந்தேன். ஏன்னா நாலு ரோடு இருக்குது, அதெல்லாம் பிளாக் பண்ணி தண்ணி ஏறிச்சு. இங்கேருந்து எஸ்கேப் ஆனதுக்கு வேற வழி கிடையாது. இப்போ நிறைய போட்டிலாம் வந்துட்டு போட்டில் தான் நிறைய தண்ணி வந்துட்டே இருந்தது. இந்த இதுக்கு மேலே ஹைட்டு இருந்தது. சின்ன சின்ன போட்டில் இங்கே நேவி ஹெல்ப் பண்ண முடியல, ஃபயர் ஃபோர்ஸ்னு ஹெல்ப் பண்ண முடியல, யார் போலீஸு யாருக்கும் ஹெல்ப் பண்ண முடியல. இது என்னென்ன தண்ணி ஒழுகுது இந்த வழியில் தான். இந்த வழியில் போட்டு ஓடிக்கிறது ரொம்ப கஷ்டம். அவர் பறந்துட்டு காரியம் தெரியாது. அப்படியே நம்ம ஹெல்ப் பண்ணி அங்கே ஆலுவா மெட்ரோயில் அங்கே அனுப்பி வச்சு அவரெல்லாம் சேஃப்டியாக இப்போ வேறு வேறு கேம்பில் இருக்குது. പിന്നെ ഒരു ഗുണം കിട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉള്ള ചെറുപ്പക്കാർ എല്ലാം മറന്ന് രാഷ്ട്രീയവും സമുദായവും സംഘടനയും എല്ലാം മറന്ന് അവർ ഈ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഇതിനെ രക്ഷിച്ച്. ആ ചെറുപ്പക്കാർക്കാണ് നന്ദി പറയേണ്ടത്. ചിലവരുടെ കൈ പൊട്ടിയവരുണ്ട്, കാല് പൊട്ടിയവരുണ്ട്. എന്നാലും ഇതെല്ലാം കളഞ്ഞ് അവർ നേവി വന്നിട്ട് പോലും രക്ഷപ്പെടുത്താൻ പറ്റാത്തത് ഇവിടെയുള്ള ചെറുപ്പക്കാർ ഇവിടെയുള്ള ആൾക്കാരെ രക്ഷപ്പെടുത്തി.
ഈ പ്രദേശം ഏകദേശം 3000 വീടുകളുണ്ട്. ഈ പുഴയോട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ കുഞ്ഞുണ്ണിക്കര ഉള്ളിയൻ്റെ ഒരു പ്രദേശം. അതുകൊണ്ട് തന്നെ ഈ പുഴയിൽ വെള്ളം പൊങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഈ പ്രദേശത്തെയൊക്കെയാണ്. ഈ 3000 വീടുകളും ഏകദേശം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഉണ്ടായത്. ഒരു 10-30 വീടുകൾ പൂർണ്ണമായിട്ട് ഇടിഞ്ഞുപോയി. ബാക്കി മുഴുവൻ വീടുകളിലെ മുഴുവൻ സാധനങ്ങളും നശിച്ചു പോയ ഒരവസ്ഥയാണ് ഈ വെള്ളപ്പൊക്കത്തിലൂടെ ഉണ്ടായത്. 21 വാർഡ് ഈ പഞ്ചായത്തിലുണ്ട്. അതിൽ 20 വാർഡും ഈ ഫ്ലഡിൽ പെട്ട് കുടുങ്ങിപ്പോയി. നിരവധി ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ തന്നെ ഞങ്ങൾക്ക് ഏറെ സമയം എടുക്കേണ്ടി വന്നു. ആദ്യം ഞങ്ങൾ ആളുകളുടെ ജീവൻ രക്ഷിക്കാനായിട്ടാണ് പ്രാധാന്യം നൽകിയത്. ആളുകളുടെ ജീവൻ രക്ഷിച്ചപ്പോഴത്തേക്കും ഞങ്ങളുടെ മറ്റുള്ള സാധന സാമഗ്രികളെല്ലാം നഷ്ടപ്പെട്ടു. മണിതനായി അടിപ്പടയിൽ உதவி செய்வதற்காக வேண்டி இங்கே வந்திருக்கின்றோம். மேலும் இங்கே உள்ள சூழ்நிலை எப்படி இருக்கின்றது, மக்கள் எல்லாம் திரும்பிவிட்டார்களா அவருடைய வீடுகளுக்கு என்பதையும் நேரில் பார்ப்பதற்காக வேண்டி இன்றைக்கி சென்னையில் இருந்தும் அதே மாதிரி திருப்பூர் அதே மாதிரி நான் தூத்துக்குடி மாவட்டத்திலிருந்து 3 ட்ரக்கில் சாமான்களை எடுத்துகிட்டு வந்து இங்கே உள்ள பகுதிகளை பாதிக்கப்பட்ட பகுதிகளெல்லாம் பார்த்தோம். அவர்களெல்லாம் ரொம்ப மனது வேதனை அளிக்கக்கூடிய வகையில் பெரிய பெரிய பங்களாவில் இருந்தவர்கள் கூட அவங்களுடைய சொந்த வீடுகளிலே அனைத்தும் பாதிக்கப்பட்டு மனதளவிலே மிகவும் பாதிக்கப்பட்டிருப்பதை அறியும் பொழுது நமக்கெல்லாம் மிகவும் வேதனையாக இருக்கின்றது. இதுபோலே வெள்ளம் அடுத்த காலத்தும் கேரளத்தில் வந்துட்டில்ல. பயங்கரமாக வெள்ளம் வந்தது. இவட ஆயிரக்கணக்கின் வீடுகள் வெள்ளத்திலாக முங்கிப்போய் மொத்தம் ஜனம் தான் புத்திமுட்டிலாயே. இதுபோலே வெள்ளம் நம்ம சரித்திரத்தில் நம்ம அறிவிலில்ல. അത്രയും വലിയ വെള്ളമായിരുന്നു. ഇടുക്കി, മുല്ലപ്പെരിയാർ, ചെറുതോണി എല്ലാ ഡാമും തുറന്നാച്ച്. പൂരാ വല്ല മുഴുവൻ വെള്ളവും എല്ലാം നിറഞ്ഞു കഴിഞ്ഞ് കവിഞ്ഞ് ഒഴുകായിരുന്നു. എന്ത് ചെയ്യാൻ, വളരെ കഷ്ടത്തിൽ, എല്ലാവരും കഷ്ടമാണ്. പൊരുളും നശിഞ്ഞു പോച്ചു. ഒന്നുമേ മിച്ചില്ല. ഇന്ന് ഇട്ടണ വീട്ടിൽ മിട്ടുന്നത് വേറെ ഒരു ഡ്രസ്സുമ്മോ പോലും ഇല്ല. യാറാവത് കൊടുത്തതാ ഇന്നി വീട്ടിൽ പോകണം. വേലയില്ല, 15 നാളാച്ച് വേലയില്ലാമ. അപ്പൊ സാപ്പാടത്ത് പോലെ വഴിയില്ല. അപ്പടി വയർക്കത് വെള്ളം വന്ന് എല്ലാം പോയി. അവിടെ ഫർണിച്ചർ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എല്ലാം വെള്ളത്തിൽ മുങ്ങിപ്പോയി. പിള്ളേരുടെ ബുക്ക്, ഡ്രസ്സ് എല്ലാം പോയി. ഇപ്പൊ അവിടെ ക്ലീൻ ചെയ്തൊന്നും ആയില്ല. മൊത്തം മുഴുവൻ ചെളിയാണ്. എല്ലാരും ക്ലീൻ ചെയ്തോണ്ടിരിക്കുന്നത്. എവ്വളോ ക്ലീൻ പണിനാലും വീട്ടില് മറുപടിയും ചെളി സേറി വാസ വാട അപ്പടി സ്മെല്ലും ഇരിക്ക്. ഇങ്ങ സ്റ്റേ പണ മുടിയാത്ത ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പൊ. ഇങ്ങ വീട്ടിക്ക് പ്രൂഫ് അല്ലല്ലോ, ആധാരമില്ലേ, അതെല്ലാമേ നനഞ്ഞു പോച്ചു. ഇങ്ങനെ ഇരിക്കുന്നത് അതെല്ലാമേ നനഞ്ഞു പോച്ചു. റേഷൻ കാർഡ് പോയി, ആധാർ പോച്ചു, എല്ലാമേ പോച്ചു. ഒന്നും ലൈസൻസ് ഇല്ല. കുളന്തറ പോയി പഠിക്കണം, പള്ളിക്കുളത്തിൽ പോകണം, ബുക്ക് താ അങ്ങ് കിടക്കണം. പണിക്ക് പോകുമ്പോഴില്ല, ഡ്രസ്സ് പോലില്ല കുളന്തലക്ക് പോകുന്നത്. എല്ലാമേ അങ്ങ് താ കിടക്കുന്നത്. പിന്നെ അവർ സർക്കാർ ഇന്ന് ഏതാതും കൊടുത്താൽ മറ്റുന്താ തന്നെ വാൾക്ക്. പിന്നെ വെള്ളം കയറി തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ വാഹനങ്ങളൊക്കെ ഇവിടെ ആയിരുന്നു. വാഹനങ്ങൾ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനായി. വണ്ടികളെല്ലാം ഇവിടെ ആയിരുന്നു. കാറിൽ വെള്ളം കയറി ബൈക്ക് ഇരിക്കണ്ടായിരുന്നു. പിന്നെ അതുപോലെ സാധനങ്ങളൊക്കെ ഇപ്പോൾ ഒരു നമുക്കൊരു എല്ലാം മാറ്റുന്നതിന് ഒരു പരിധിയുണ്ട്. കുറച്ചെങ്കിലും ഞങ്ങൾ ഹൈറ്റിൽ വെച്ചു, പക്ഷെ എല്ലാ ഐറ്റം ഞങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. ഇപ്പോൾ ഈ പ്രദേശത്ത് ആരും താമസമില്ല. എല്ലാ ആളുകളും രാവിലെ ഓരോ ക്യാമ്പുകളിൽ നിന്ന് വന്ന് ഇവിടെ വീടുകൾ ക്ലീനാക്കി വൈകുന്നേരം ആ ക്യാമ്പുകളിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ആ ക്ലീനായി വന്നുള്ളൂ. എന്നാലും ദേ കണ്ടില്ലേ, ചെളിയും ഒക്കെ ഒന്നും ഇങ്ങോട്ട് വന്നെന്ന് തന്നെയില്ല. വീട്ടിലേക്ക് വന്നെന്ന് തന്നെയില്ല. ഞങ്ങൾക്ക് അത്ര കഷ്ടപ്പാടാണ്. കുടിക്കുന്നത് പോലെ തണ്ണിയില്ല. തണ്ണിയെല്ലാം ഇതായിച്ച് തണ്ണിക്ക് ആളുകൾക്ക് വണ്ടി വരും. അപ്പൊ തണ്ണി എടുക്കണം. 2 നാളെത്തുമ്പോ 1 നാളെത്തുമ്പോ തണ്ണി വരും. തണ്ണിയെല്ലാം നമ്മ കുടിക്കുക. തണ്ണി വന്നിട്ട് കുടി തണ്ണിയായത്. ഇന്ന് തണ്ണിയെല്ലാം വേറെ ഊരിലിരുന്ന് വന്നിട്ട് ഇപ്പൊ കുടിക്ക് തണ്ണിക്ക് ഇങ്ങ വീട്ടു പക്കത്തിലെല്ലാം പോയി ഇവർ ചേർന്ന് കൊടുത്തിട്ട്. ഇപ്പൊ ഞങ്ങൾ 5 ദിവസമായി ക്ലീനിങ്ങിന് വന്നിട്ട്, എന്നിട്ട് ഒന്നും ആയിട്ടില്ല ഇവിടെ. അത്രയും വീട് നിറച്ച് ചെളിയായിരുന്നു. ചെളി, പാമ്പുകള്, അങ്ങനത്തെ. നമ്മുടെ വീട്ടിലില്ല പാമ്പ്, ചെളി ഇതൊക്കെ ആയിരുന്നു കൊറേ ദിവസം പിടിച്ച്. ഇനി
സീറോ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം. എല്ലാ ജനങ്ങളും സീറോ ഒന്ന് സ്റ്റാർട്ട് പണ രീതിയിലാണ് ഇപ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ വന്ന്, ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങൾ വന്ന. ഇത് ഒരു 100 വർഷങ്ങൾക്കുള്ളിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഒരു പ്രളയമായിട്ടാണ് നമുക്ക് ഇത് കാണുന്നത്. ആളുകൾ അതിൻ്റെ ഒരു ഒരു ഭീതിയും ഇപ്പോൾ ആളുകൾക്ക് വിട്ടുകഴിഞ്ഞിട്ടില്ല. கேட்ட இவை எல்லாமே பாதிக்கப்பட்ட 100% 2% தாங்க. தம்முடைய சொந்தங்களை இழந்து வீடுகள் முற்றிலுமா புதைக்கப்பட்டு இப்படி எல்லாவற்றையும் இழந்து ஆறா துயரில் இருக்கிற நம்ம கேரள ஜனங்கள் மிக மிக வேதனையில வருத்தத்துல இருக்காங்க. குறிப்பா பாத்தீங்கன்னா வயநாடு, இடுக்கி, செங்கனூர் இப்படிப்பட்ட மலை மாவட்டங்கள் எல்லாமே முற்றிலும் அழிக்கப்பட்டிருக்குங்க. இப்படிப்பட்ட வேதனையில் இருக்கிற நம்முடைய கேரள சகோதரர்களுக்கு நாம் உதவுவது நம் தலைமையில் விழுந்த கடமையா இருக்குதுங்க. நீதிமொழிகள் 17:17 சொல்லப்பட்டிருக்கு, இடுக்கண்ல உதவவே சகோதரன் பிறந்திருக்கிறான்னு. அதனால நம்முடைய சகோதரர்களுக்கு நாம கண்டிப்பா உதவணும். கேரளாக்கு ஏற்பட்ட பேரழிவை பார்த்து உலகம் முழுவதுமே நிவாரண நிதி மூலமா அவர்களுக்கு உதவிட்டு வராங்க. ஆனாலும் அவர்களுடைய நிவாரண நிதி எல்லாமே அவர்களுடைய சேதத்தை ஈடு செய்யவே முடியாது. ஏன்னா அப்படிப்பட்ட பெரும் சேதத்தை கேரள மாநிலம் சந்திச்சிருக்குங்க. இப்படிப்பட்ட கேரள மாநிலத்துக்கு நாம உதவும்படியாக இயேசு ஊழியங்கள் சார்பாக ஒரு அறிக்கை விட்டிருந்தோம். இதன்படியாக பல பங்காளர்கள் அவருடைய கேரள சகோதரர்களுக்கு உதவும்படியாக பல நன்கொடைகளை நமக்கு அளிச்சிருக்காங்க. அப்படி நீங்களும் இந்த கேரள சகோதரர்களுக்கு உதவணும்னு நீங்க விருப்பப்பட்டீங்கன்னா உங்களுடைய நன்கொடைகளை நம்முடைய இயேசு ஊழியங்களுக்கு அனுப்பி வைங்க. வருகிற நாட்களில் அவர்களை சந்திச்சு அவர்களுக்கு நம்மளுடைய நன்கொடைகளை கொடுக்க இருக்கிறோம். நம்ம கேரள சொந்தங்களின் கண்ணீரை தொடச்சி கவலைகளை போக்கி அவருடைய வாழ்க்கையில புது துவக்கத்தை ஆரம்பிக்க நீங்க எல்லாருமே முன் வருவீங்கன்னு நாங்கள் நம்புறோம். ஆண்டவராக இயேசு கிறிஸ்துவின் அன்பு நம்ம வெளிப்படுத்தும்படியாக நம்முடைய சகோதரர்களுக்கு நம்மளால் இயன்ற நன்கொடைகளை கொடுத்து அவங்களுடைய வாழ்க்கையில ஒரு புது துவக்கத்தை ஏற்படுத்துவோம். நன்கொடைகளை அனுப்ப வேண்டிய முகவரி இசூழியங்கள் வெளிவாக்கம் சென்னை 49 தமிழ்நாடு இந்தியா. மின்னஞ்சல் info@angeltv.org.